അപ്രതീക്ഷിതമായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. കൂട്ടുകാരനായ ഗിരീഷ് വിളിച്ചനുസരിച്ച് ചുമ്മാ ഒന്ന് കറങ്ങാൻ പോയതാണ്. പക്ഷേ നിറയെ പക്ഷികളെ കണ്ടു. കോതമംഗലം തട്ടേക്കാട് ഭാഗത്തേക്കാണ് ഇന്ന് പോയത്. ഇത് ശ്രീലങ്കൻ ഫ്രോഗ് മൗത്ത് അല്ലെങ്കിൽ മാക്കാച്ചിക്കാട, തവളവായൻ കിളി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു കിളിയാണ്. ഈ കിളി കേരളത്തിൽ വളരെയധികം റെയറായിട്ട് മാത്രമേ കാണാറുള്ളൂ. അതും തട്ടേക്കാട് ഭാഗത്താണ് കൂടുതലും കണ്ടുവരുന്നത്. ഇത് മലബാർ ട്രോഗൺ അഥവാ തീക്കാക്ക. ഇവയുടെ ചുവപ്പ് നിറമാണ് ഈ പേര് കിട്ടാൻ കാരണം. ഇന്ത്യൻ പാരഡൈസ് ഫ്ലൈ ക്യാച്ചർ, നാഗമോഹൻ എന്നും അറിയപ്പെടും. ചേഞ്ചബിൾ ഹോക്കികൾ അല്ലെങ്കിൽ ക്രസ്റ്റഡ് ഹോക്കികൾ. ഇവയുടെ തലയിലെ ആ തൂവലുകൾ കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നോ. പൈഡ് കിങ്ഫിഷർ അഥവാ പുള്ളി മീൻകൊത്തി. തിരിച്ചു വരുന്ന വഴി ഏഴാറ്റുകം ഭാഗത്ത് വെച്ച് നിരവധി ആനകളെയും കാണാൻ പറ്റി. ഈ വീഡിയോയിൽ കാണിക്കുന്ന പക്ഷികളിൽ 2 പക്ഷികളെ ഞാനും എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അത് കണ്ടതുകൊണ്ട് തന്നെ അത് നിങ്ങളോടുകൂടി ഒന്ന് പങ്കുവയ്ക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഫോട്ടോഗ്രാഫി വളരെയധികം ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ ഞാൻ എടുത്തിരിക്കുന്ന കുറച്ച് ഫ്രെയിംസ് കൂടി ഇതിൻ്റെ കൂടെ കാണിക്കുകയാണ്. എല്ലാവരും കണ്ട് അഭിപ്രായം പറയണം. നന്ദി.